എല്ലാവർക്കും നമസ്കാരം. ആശയ സംവേദനത്തിൻ്റെ ലോകത്തെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ് ലിസണിങ് അഥവാ കേൾക്കുക എന്നുള്ളത്. ഈ ലോകത്ത് നമ്മെ കേൾക്കാൻ ഒരാളുണ്ടായിരിക്കുക എന്നത് ഏറ്റവും ഭാഗ്യകരമായ അവസ്ഥയാണ്. ഇന്നിപ്പോൾ പറയുന്നവരാണ് കൂടുതൽ, കേൾക്കുന്നവർ കുറവാണ്. ഈ അടുത്ത സമയത്ത് പ്രായമുള്ള ഒരു മനുഷ്യനെ കാണുവാൻ ഇടവന്നു. അദ്ദേഹത്തിൻ്റെ ഭാര്യ മരിച്ചിട്ട് 7 വർഷമായി. ഏക മകനാണ് അവൻ. 6 വർഷമായി കുടുംബവുമൊത്ത് യൂറോപ്പിലാണ്. ജോലിയുടെ തിരക്കും മറ്റ് പ്രാരാബ്ധങ്ങളും മൂലം അവന് ഈ കാലയളവിലൊന്നും നാട്ടിൽ വരാൻ പറ്റിയില്ല. ഈ അപ്പച്ചൻ ഒറ്റയ്ക്കാണ് താമസം. മകൻ ആവശ്യത്തിന് പണം അയച്ചു കൊടുക്കും. ഭക്ഷണം പാകം ചെയ്യാൻ ഒരാളെ ഏർപ്പെടുത്തിയിട്ടുണ്ട്. അവർ വന്ന് ഭക്ഷണമൊക്കെ പാകം ചെയ്ത് വെച്ചിട്ട് പോകും. ആ വീട്ടിലേക്ക് അങ്ങനെയൊന്നും ആരും കയറി വരാറുമില്ല. എന്നാൽ പുറത്തിറങ്ങി മറ്റുള്ളവരടുത്തേക്ക് പോകാൻ ഈ മനുഷ്യന് ആരോഗ്യം അനുവദിക്കുന്നുമില്ല. ഞാൻ ചെന്നു കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിന് ഒത്തിരി കാര്യങ്ങൾ പറയാനുണ്ടായിരുന്നു. ഒരു 10 മിനിറ്റിനുള്ളിൽ ഇറങ്ങണമെന്ന് വിചാരിച്ചാണ് ഞാൻ അവിടേക്ക് ചെന്നത്. പക്ഷേ അദ്ദേഹത്തിന് പറയാനുള്ളതൊക്കെ കേൾക്കേണ്ടതുകൊണ്ട് ഒരു 40 മിനിറ്റോളം അദ്ദേഹത്തിൻ്റെ അടുത്തിരുന്നു. യാത്ര പറഞ്ഞ് ഇറങ്ങാൻ നേരം ആ സാധു മനുഷ്യൻ്റെ കണ്ണ് നിറഞ്ഞിരുന്നു. അദ്ദേഹത്തെ അത്രയും നേരം കേട്ടതിനുള്ള സന്തോഷത്തിൻ്റെ കണ്ണുനീരായിരുന്നു അത്. ധാരാളം പ്രായമായ മനുഷ്യർ നമ്മുടെ വീടുകളിൽ ഉള്ളിൽ അവർക്ക് പറയാനുള്ളതൊക്കെ ഒളിപ്പിച്ചു വെച്ച് വല്ലാതെ സങ്കടപ്പെട്ട് ബുദ്ധിമുട്ടി വീർപ്പുമുട്ടിയൊക്കെ കഴിയുന്നുണ്ട്. ആരെയും ശല്യപ്പെടുത്താതെ അവർ തങ്ങളുടെ ശിഷ്ടകാലം പൂരിപ്പിക്കുകയാണ്. ആരെങ്കിലും ഒന്ന് കേൾക്കാൻ ഉണ്ടായെങ്കിലെന്ന് വല്ലാതെ ആഗ്രഹിച്ചു പോകുന്ന കുറേ മനുഷ്യർ നമ്മുടെ സമൂഹത്തിലുണ്ട്. മറ്റുള്ളവർക്ക് എന്ത് പറയാനുണ്ട് എന്നുള്ളത് കേൾക്കാൻ നമ്മളൊന്ന് തയ്യാറാകണം. അത് വ്യക്തിജീവിതത്തിലും കുടുംബജീവിതത്തിലും സാമൂഹ്യ ജീവിതത്തിലും ഒക്കെ. ബ്രയൻ മാഗിൽ പറയുന്നു, വൺ ഓഫ് ദ മോസ്റ്റ് സിൻസിയർ ഫോം ഓഫ് റെസ്പെക്റ്റ് ഈസ് ആക്ച്വലി ലിസണിങ് ടു വാട്ട് അനദർ ഹാസ് ടു സേ. ഇത് കൂടുതലും മോണലോഗുകളുടെ കാലമാണ്. നല്ല സംഭാഷണങ്ങൾ ഇവിടെ ഉണ്ടാകട്ടെ. പറയുവാനും കേൾക്കുവാനും ഉള്ള മനസ്സുള്ള ഒരു ജനതതി ഇവിടെ രൂപപ്പെടട്ടെ. സംഭാഷണത്തിൻ്റെ മനോഹാരിത അതിൻ്റെ കേൾക്കലിലാണെന്ന് ഒരു ചിന്തകൻ കുറിക്കുന്നുണ്ട്. ബന്ധങ്ങൾ വസന്തങ്ങളായി നമ്മൾ നിറയണമെങ്കിൽ നമ്മൾ കേൾക്കുന്നവരാകണം. നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് എന്തെല്ലാം പറയാനുണ്ട്, ശാസനകളിലൂടെ അവരെ ഓടിച്ചുവിടാതെ അവർക്ക് വേണ്ടി ഒരല്പസമയം കൊടുത്ത് നമുക്കവരെ കേൾക്കാം, പങ്കാളിയെ കേൾക്കാം, സമൂഹത്തെ കേൾക്കാം, ഇടപെടുന്ന മേഖലകളെയൊക്കെ കേൾക്കാം. ദൈവശബ്ദത്തിനും നമുക്ക് ചെവി കൊടുക്കാം. പറയാതെ തന്നെ കേൾക്കുവാൻ നമുക്ക് കഴിയണം. നമ്മുടെ കുഞ്ഞുങ്ങളുടെ മുഖം ഒന്ന് വാടിയാൽ നമുക്കവരെ തിരിച്ചറിയാൻ കഴിയണം. നമ്മൾ നമ്മളിലേക്ക് കൊതുങ്ങുമ്പോഴാണ് ശരിക്കും നമുക്ക് ഈ കേൾവിയുടെ ലോകം നഷ്ടപ്പെട്ടു പോകുന്നത്. ലിസണിങ്ങിനും ഹിയറിങ്ങിനും വ്യത്യസ്തതയുണ്ട്. ഈ ലോകത്ത് എന്തെല്ലാം ശബ്ദം കേൾക്കുന്നു അത് ഹിയറിങ്ങാണ്. പക്ഷേ ലിസണിങ് കേൾവിയിൽ ഹൃദയം കൂടി ചേർത്ത് വെക്കുമ്പോഴാണ് അത് ലിസണിങ്ങായി മാറുന്നത്. ഹൃദയം ചേർത്ത് വച്ച് നമുക്ക് കേൾക്കാം. അങ്ങനെ നമ്മുടെ ജീവിതം മനോഹരമാക്കി തീർക്കാം. യാക്കോബ് ശ്ലീഹയുടെ ലേഖനം 1:19. ഏതു മനുഷ്യനും കേൾപ്പാൻ വേഗതയും പറവാൻ താമസവും കോപത്തിന് താമസവുമുള്ളവൻ ആയിരിക്കട്ടെ. ഒരു നിമിഷം ഹൃദയകണ്ണുകളെ ദൈവത്തിങ്കിലേക്ക് ഉയർത്താം. കർത്താവേ, ഈ ലോകത്തോട് സംവദിക്കുവാൻ അവിടുന്ന്
ഞങ്ങൾക്ക് ഇന്ദ്രിയങ്ങളെ തന്നിട്ടുണ്ട്. പലപ്പോഴും ഇന്ദ്രിയങ്ങളുടെ തടവറയിലാണ് ഞങ്ങൾ ജീവിക്കുന്നത്. പക്ഷെ കേൾക്കേണ്ടത് കേൾക്കുന്നില്ല, കാണേണ്ടത് കാണുന്നില്ല, അറിയേണ്ടത് അറിയുന്നില്ല. തമ്പുരാനെ, ഞങ്ങളുടെ പരമതിയെ മനസ്സിലാക്കാനുള്ള കൃപ തരണമേ. ധാരാളം മനുഷ്യർ ഞങ്ങളുടെ ചുറ്റുവട്ടങ്ങളിൽ ഞങ്ങളുടെ ഭവനങ്ങളിലുണ്ട്. അവരെ സ്വസ്ഥമായി കേൾക്കുവാൻ, ക്രിയാത്മകമായി അവരോട് പ്രതികരിക്കുവാൻ പരിശുദ്ധാത്മകൃപ മുഖാന്തരമാകണമേ. ദൈവമേ, നിന്റെ ശബ്ദം കേട്ട് ജീവിപ്പാൻ, നിനക്കുള്ളവരായിത്തീരുവാൻ അടിയങ്ങളെ ഒരുക്കണമേ. ഞങ്ങൾ ഒത്തിരി കുറവുള്ളവരാണ്. കേൾക്കാൻ തയ്യാറായാൽ പല ബന്ധങ്ങളെയും ഞങ്ങൾക്ക് തിരിച്ചു പിടിക്കാൻ കഴിയും. ഞങ്ങളുടെ പ്രവൃത്തി കൊണ്ട് തളർന്നു പോയ അനേക ബന്ധങ്ങളുണ്ട്. അവിടെ ആത്മാവിൻ്റെ കൃപ ചൊരിയണമെന്ന് പ്രാർത്ഥിക്കുന്നു. ധാരാളം പ്രായമുള്ളവർ ഓരോ ഭവനങ്ങളിലുണ്ട്. അവരെ കേൾക്കാൻ ആരും തയ്യാറാകുന്നില്ല. ദൈവമേ, അവരുടെ മനോവിചാരങ്ങളെ അവിടുന്ന് കാണണമേ. ഞങ്ങളുടെ പ്രിയപ്പെട്ടവരുടെ ശബ്ദം കേൾപ്പാൻ, ചെവി കൊടുപ്പാൻ ഞങ്ങൾക്ക് കൃപ നൽകണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.